നമസ്കാരം പ്രസ് മലയാളം ടിവിയിലേക്ക് സ്വാഗതം ഞാൻ ഫാത്തിമ നജീം ഡിവൈഎഫ്ഐ കുണ്ട്ര ബ്ലോക്ക് കമ്മിറ്റിയുടെയും ഇളമ്പള്ളൂർ വെസ്റ്റ് മേഖല കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ പുനക്കന്നൂർ യൂണിറ്റ് കമ്മിറ്റി രാജശേഖരൻ പിള്ളയ്ക്ക് വീട് നിർമ്മിച്ച് നൽകുകയും ഓൺലൈൻ പഠനത്തിന് സൗകര്യമില്ലാത്ത മക്കൾക്ക് ടിവിയും നൽകി ഡിവൈഎഫ്ഐ കുണ്ടറ ബ്ലോക്ക് കമ്മിറ്റിയിലെ ഇളമ്പള്ളൂർ വെസ്റ്റ് മേഖല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുനക്കന്നൂർ യൂണിറ്റ് കമ്മിറ്റി സന്തോഷ് എന്ന രാജശേഖരൻ പിള്ളയ്ക്ക് വീട് നിർമ്മിച്ച് നൽകിക്കൊണ്ട് ഒരു കുടുംബത്തിന് കരുതലും കാവലുമായി ചരിത്രത്തിൽ ഇടം നേടുന്നു നിലമ്പുള്ള സഹകൽ ചേർന്ന് നടത്തിയിട്ടുള്ള ഈ ഉദ്യമത്തിന് എല്ലാവിധമായിട്ടുള്ള പിന്തുണ നൽകിക്കൊണ്ട് ഈ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു ഓൺലൈൻ പഠനത്തിന് വീടുകളിൽ ടിവി നൽകുന്നതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ സന്തോഷിന്റെ വീട്ടിലും എത്തി ടിവി നൽകി ടിവി ചടഞ്ഞിന്റെ ഭാഗമായിട്ട് കുണക്കന യൂണിറ്റിൽ സന്തോഷിന്റെ വീട്ടിൽ വരികയും ടിവി കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ആ വീടിന്റെ ശോചനീയാവസ്ഥ കണ്ടുകൊണ്ട് ഭാര്യ മരണപ്പെട്ട സന്തോഷ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകളും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനുമായി മേൽക്കൂര തകർന്ന് ഭിത്തികൾ വിണ്ടുകീറിയ വീട്ടിൽ കഴിയുകയായിരുന്നു എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താവുന്ന ഭവനം കുട്ടികളെ തിരക്കിയപ്പോൾ അടുത്തുള്ള ബന്ധു വീട്ടിലാണ് അവർ താമസിക്കുന്നത് എന്ന് അറിയാൻ കഴിഞ്ഞു മാനസികമായി തകർന്നിരുന്ന സന്തോഷ് ടിവി അടുത്തുള്ള ബന്ധു വീട്ടിൽ കൊണ്ടുവച്ചു അന്ന് തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആ കുടുംബത്തിന് അടച്ചുറപ്പുള്ള വീട് നിർമ്മിച്ച് നൽകുവാൻ തീരുമാനിച്ചു അടുത്ത ദിവസം തന്നെ ആ വീട്ടുമുറ്റത്ത് പ്രദേശവാസികളും ഡിവൈഎഫ്ഐ പ്രവർത്തകരും എൽസി സെക്രട്ടറി പി ആർ രാജശേഖരൻ പിള്ളയും മറ്റു പാർട്ടി സഖാക്കളും സി പി ഐ എം കുണ്ടറ ഏരിയ സെക്രട്ടറി സഖാവ് എസ് എൽ സജികുമാറിന്റെ നേതൃത്വത്തിൽ ഒത്തുചേർന്നു അടച്ചുറപ്പുള്ള ഒരു വീട് എന്ന സ്വപ്നം അടുത്ത ഓണത്തിന് മുൻപായി യാഥാർത്ഥ്യമാക്കുമെന്ന് ആ കൂട്ടായ്മയിൽ തീരുമാനിച്ചു കൂലിപ്പണിക്കാർ ഉൾപ്പെടെ ഉള്ളവർ ശാരീരികമായും സാമ്പത്തികമായുമുള്ള പിന്തുണ വാഗ്ദാനം ചെയ്തു ഒരു നാട് കൈകോർക്കുമ്പോൾ ഒരു കുടുംബം സുരക്ഷിതമാകുന്നു ഇളമ്പള്ളൂർ വെസ്റ്റിലെ യുവാക്കൾ വീടില്ലാത്ത ഒരു കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി ചരിത്രത്തിൽ കയ്യൊപ്പ് ചാർത്തുകയാണ്